മോൻസ് യോസഫ് ഇവിടെ ഇന്ന് കെ മാണി അദ്ദേഹം വളരെ വികാരഭരിതനായി പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ ഏതെങ്കിലും വകുപ്പിൽ കയ്യേറി ഒരു കാര്യം ചെയ്യുന്ന ആളല്ല, തന്നെ ഒരു കയ്യേറ്റക്കാരനായി കാണണ്ടെന്നുള്ള രണ്ട് വകുപ്പുകൾ തമ്മിലുള്ള രണ്ട് മന്ത്രിമാർ തമ്മിലുള്ള തർക്കമെന്നുള്ള നില അവിടെ നിൽക്കട്ടെ. ഈ 67-ലെ KLU നിയമം ഭേദഗതി ചെയ്യാനുള്ള നിർദ്ദേശം, അതേപോലെ തന്നെ ഉരുപ്പ് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഭേദഗതി വന്നാൽ, 3, തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് ഇതിന്മേൽ നയപരമായ തീരുമാനമെടുക്കാനുള്ള അധികാരങ്ങൾ നൽകിയാൽ, ഇതെല്ലാം വ്യവസായ ആവശ്യങ്ങൾക്ക് തരിശു ഭൂമി ഉപയോഗിക്കേണ്ടി വരും, വളരെ കർശനമായ വ്യവസ്ഥയോടുകൂടി നെൽവയൽ സംരക്ഷിക്കേണ്ടതില്ല എന്നൊക്കെ വാദിക്കുന്നവരുടെ അഭിപ്രായങ്ങൾക്കും മുൻതൂക്കം നൽകുന്നതാണ്. അതൊരു പുതു നയമാണോ? അതല്ല, ആ നയത്തിൻ്റെ ഉത്തരവാദിത്വം KM മാണിയിലും നിയമവകുപ്പിലേക്കും മാത്രം കെട്ടിവയ്ക്കാൻ ശ്രമിക്കുന്നതാണോ KM മാണിയെ പ്രകോപിപ്പിക്കുന്നത്? ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നയം, UDF ഗവൺമെൻറ്റിൻ്റെ നയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. നമ്മുടെ തണ്ണീർത്തടങ്ങളും നെൽവയലുകളും മുഴുവൻ സംരക്ഷിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു നിലപാടാണ് UDF സർക്കാരിനുള്ളത് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ബഹുമാനനായ ധനകാര്യമന്ത്രി ശ്രീ KM മാണി സാറിൻ്റെ നിലപാടും അതിനേക്കാൾ വ്യക്തമാണ്. അദ്ദേഹം അവതരിപ്പിച്ച രണ്ട് ബഡ്ജറ്റുകൾ യഥാർത്ഥത്തിൽ ഗ്രീൻ ബഡ്ജറ്റ് എന്ന നിലയിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി കാർഷിക മേഖലയ്ക്ക് പുതുജീവൻ പകരാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ തണ്ണീർത്തടങ്ങളും നെൽവയലുകളും എല്ലാം സംരക്ഷിക്കാൻ മാത്രമല്ല, അത് കൃഷിയുക്തമാക്കി മാറ്റാൻ കഴിയുന്ന വിധത്തിലും പ്രകൃതിയുടെ അനുഗ്രഹീതമായ കാര്യങ്ങൾ സംരക്ഷിക്കപ്പെടാൻ കഴിയുന്ന വിധത്തിലുമുള്ള ഒരു നിലപാട് ബഡ്ജറ്റിലൂടെ ഡിക്ലെയർ ചെയ്തുകൊണ്ട് കേരളത്തെ ഹരിതാഭമാക്കി മാറ്റാനുള്ള പരിശ്രമത്തിന് നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരിയാണ് KM മാണി സാർ. അപ്പോൾ വളരെ വ്യക്തമായ ഗവൺമെൻറ്റിൻ്റെ നയവും നിലപാടും നമുക്ക് കാണാൻ കഴിയും. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ വന്നിട്ടുള്ള ഈ പ്രശ്നം, ഇത് ഒരു ബില്ലിൻ്റെ ചർച്ചയാണ് എന്ന നിലയിൽ വന്നതും തെറ്റിദ്ധാരണാജനകമാണ്. സത്യത്തിൽ 6 ബില്ല് ഈ കമ്മിറ്റിക്ക്, ക്യാബിനറ്റ് തീരുമാന പ്രകാരമുള്ള സമിതി 6 ബില്ല് എടുത്തിട്ടുണ്ട്. 6 ബില്ലെടുക്കാനുള്ള കാരണം വിവിധ ബില്ലുകളുടെ പുനഃപരിശോധനയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മാറ്റം വരുത്തേണ്ടതിനെ കുറിച്ച്, ഒറ്റമറ്റ നിലയിൽ ബില്ലുകൾ കൊണ്ടുവരുന്നതിനെ കുറിച്ച് വകുപ്പുകളുടെ അഭിപ്രായങ്ങൾ കൂടി രേഖപ്പെടുത്തി ഏറ്റവും സുതാര്യമായി ജനാധിപത്യപരമായി ബില്ല് കൊണ്ടുവരാൻ വേണ്ടിയുള്ള, നിയമമാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് സത്യത്തിൽ നിയമവകുപ്പ് നടത്തിയിരിക്കുന്നത്. അത് വളരെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിൻ്റെ ഒരു നല്ല പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നെ കാണാൻ കഴിയുക. മറ്റു കാര്യങ്ങൾ തെറ്റിദ്ധാരണ കൊണ്ട് സംഭവിച്ചതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുൻ റവന്യൂ മന്ത്രി ശ്രീ KP രാജേന്ദ്രൻ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു, അത് കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ വെച്ച ജസ്റ്റിസ് VR കൃഷ്ണയ്യർ കമ്മിറ്റിയുടെ റിപ്പോർട്ട്, അതിനു മുൻപ് ശ്രീ AK ആന്റണി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ വെച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ട്, ഈ രണ്ട് റിപ്പോർട്ടുകളുടെയും പശ്ചാത്തലങ്ങൾ പരിശോധിച്ച് പുതിയ നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണ് ഇത് വെക്കാനാണ് ബഹുമാനപ്പെട്ട KM മാണി സാർ പറഞ്ഞിട്ടുള്ളത്. ഒരാശങ്കയുടെ അങ്ങനെയാണെങ്കിൽ ഒറ്റ ചോദ്യം മാത്രം, 67-ലെ ഭൂവിനിയോഗ നിയമം അത് റിപ്പീൽ ചെയ്യണമെന്ന് ആവർത്തിച്ചതിൽ വ്യക്തമാക്കുന്നു, അതിനോട് KM മാണിക്കോ ഉമ്മൻചാണ്ടിക്കോ UDF സർക്കാരിനോ നയപരമായി യോജിക്കാൻ കഴിയുമോ? ഗവൺമെന്റിന്റെ നിലപാട് ഞാൻ ചോദ്യം വ്യക്തമായി കേൾക്കാൻ കഴിഞ്ഞില്ല. ഗവൺമെന്റിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. നമ്മുടെ സംസ്ഥാനത്തിന് ഉപകരിക്കുന്ന വിധത്തിൽ, കാർഷിക മേഖലയ്ക്ക് ഉപകരിക്കുന്ന വിധത്തിലുള്ള ഒരു നിലപാട് മാത്രമായിരിക്കും UDF സർക്കാരിനുള്ളത് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്രീ മോൻ ജോസഫിന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, 1967-ലെ ഭൂവിനിയോഗ നിയമം റിപ്പീൽ ചെയ്യണം എന്ന് ഈ കരടിൽ വ്യക്തമാക്കിയിരിക്കുന്നു, അത് KM മാണിയോ ഉമ്മൻചാണ്ടിയോ UDFO നയപരമായി അനുകൂലിക്കുന്ന കാര്യമാണോ? അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തിട്ടുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഓരോ വകുപ്പുകളോടും അവരുടെ അഭിപ്രായങ്ങൾ ഇക്കാര്യത്തിൽ എന്താണ്, ബന്ധപ്പെട്ട വകുപ്പ് സെക്രട്ടറിമാർ ബഹുമാനപ്പെട്ട മന്ത്രിമാരുമായി കൂടിയാലോചിച്ചുകൊണ്ട് അവർ പരിശോധിച്ചു തരുന്ന റിപ്പോർട്ടുകൾ നിയമവകുപ്പിനെ അറിയിക്കാനാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം വിവിധ വകുപ്പുകൾ തരുന്ന, മന്ത്രിമാരുമായി കൺസൾട്ട് ചെയ്ത് വിവിധ വകുപ്പുകൾ തരുന്ന അഭിപ്രായം നിയമവകുപ്പ് ക്രോഡീകരിച്ചുകൊണ്ട് മന്ത്രിസഭാ യോഗത്തിൽ വെക്കും എന്നുള്ളതാണ് തീരുമാനം. ഇത് ഏതെങ്കിലും ഒരു വകുപ്പ് നിയമവകുപ്പിന് നൽകിയതല്ല, നിയമവകുപ്പ് റവന്യൂ വകുപ്പിന് നൽകി ചർച്ച ചെയ്ത അഭിപ്രായങ്ങൾ തിരിച്ചറിയിക്കാൻ പറഞ്ഞതാണ്. നിയമവകുപ്പിൽ നിന്ന് പോയ നിർദ്ദേശമാണിത്. അതുകൊണ്ട് തന്നെ
വകുപ്പിൽ നിന്ന് പോയിരിക്കുന്ന നിർദ്ദേശം യഥാർത്ഥത്തിൽ ഓരോ വകുപ്പുകളും ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം അവരുടെ അഭിപ്രായങ്ങൾ ബന്ധപ്പെട്ട മന്ത്രിമാരുമായി കൂടിയാലോചിച്ച് നിയമ വകുപ്പിനെ അറിയിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വകുപ്പിന് അവരുടെ അഭിപ്രായം പറയാം. ഞാൻ തിരിച്ചു വരാം. ശ്രീ ടി എൻ പ്രതാപൻ, ഇവിടെ നേരത്തെ കെ പി രാജേന്ദ്രൻ അടക്കം സൂചിപ്പിച്ചതുപോലെ ഭരണപക്ഷത്ത് നിന്നുകൊണ്ട് താങ്കൾ അടക്കമുള്ളവർ എതിർക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും ഭൂവിനിയോഗം സംബന്ധിച്ച് നയരൂപീകരണം നടക്കുന്നത് റവന്യൂ വകുപ്പിലോ നിയമ വകുപ്പിലോ അല്ല, വ്യവസായ വകുപ്പിൽ നിന്നാണ്. ഞാൻ ഇതൊരു മുന്നണിയെക്കുറിച്ച് പറയുകയല്ല, പലപ്പോഴും വ്യവസായ വകുപ്പിൽ നിന്ന് ചർച്ചകൾ തുടങ്ങുകയും വ്യവസായ ആവശ്യത്തിന് കൃഷിഭൂമി ഉപയോഗിക്കണമെന്നുള്ള അഭിപ്രായത്തിന് പല കുറുക്കു വഴികളിലൂടെ നിയമപ്രാബല്യം തേടാനുള്ള ശ്രമങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട്, കുറെ കൂടി ശക്തിയോടുകൂടി ഇപ്പോൾ ഉണ്ടാകുന്നു. അങ്ങനെ തന്നെ കരുതണ്ടേ? കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് അന്നത്തെ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ ടി ബാലകൃഷ്ണൻ എടുത്ത ഇതേ ഈ നിലപാടാണ് എടുത്തത്. അന്നും വ്യവസായ വകുപ്പിന്റെ മന്ത്രിയായിരുന്ന ശ്രീ എളമരം കരീമും കെ പി രാജേന്ദ്രൻ എന്തിപ്പോ പറഞ്ഞാലും എളമരം കരീമും ഇതേ നിലപാടായിരുന്നു. ഇപ്പൊ വ്യവസായ വകുപ്പുകൾ ഏത് കാലത്തും വ്യവസായ വകുപ്പിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു നിലപാട് നിലവിൽ വ്യവസായം വളർത്താൻ വേണ്ടി ഈ കൃഷിഭൂമി ആയാലും വിരോധവുമില്ല, ഏത് ഭൂമിയായാലും വിരോധമില്ല, തണ്ണീർത്തടമായാലും വിരോധമില്ല, അതെല്ലാം പരിവർത്തനം ചെയ്യണമെന്നുള്ള ആഗ്രഹം തന്നെയാണ്. പക്ഷെ അത് നമ്മൾ ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റത്തില്ല. ഈ ഗവൺമെന്റിന്റെ നയം മുഖ്യമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്, യു ഡി എഫ് ഗവൺമെന്റ് യാതൊരു കാരണവശാലും നെൽ വയലുകളോ തണ്ണീർത്തടങ്ങളോ വ്യവസായ ആവശ്യങ്ങൾക്ക് നികത്തില്ലെന്ന്. മാർജിൻ കേരളയിൽ ആവർത്തിച്ചു പറഞ്ഞു, ഒരിക്കലും ഈ നെൽവയലുകളും തണ്ണീർത്തടങ്ങളും തൂമരെ നികത്തിക്കൊണ്ട് ഒരു വ്യവസായത്തിന്റെ പുകക്കൂടലും ഉയരില്ല, ഒരു വ്യവസായത്തിന് കല്ലിടില്ലെന്ന് പറയുകയുണ്ടായി. ബഹുമാനായ കെ എം മാണി സാറിനെയും ഞങ്ങൾക്ക് പരിപൂർണമായ വിശ്വാസമാണ്. കാരണം അദ്ദേഹം മണ്ണിനും മനുഷ്യനും വേണ്ടി നിൽക്കുന്ന ആളാണ്, കൃഷിക്ക് വേണ്ടി നിൽക്കുന്ന ആളാണ്, അധ്വാന വർഗത്തിന്റെ സിദ്ധാന്തം ഒരു പക്ഷേ വളരെ നന്നായി പറയുന്ന ആളാണ്, പ്രവർത്തിക്കുന്ന ആളാണ്, അദ്ദേഹത്തെയും വിശ്വാസമുണ്ട്. പിന്നെ എവിടെയാണ് നമുക്ക് നിലവിലുള്ള ഈ നെൽവയലുകളും കൃഷി ചെയ്യാൻ വേണ്ടി എടുക്കുന്ന എഫർട്ടിനെയും തുരങ്കം വെക്കുന്ന രീതിയിൽ എന്തിനാണ് പിന്നെ ഇത്തരത്തിലുള്ള ഇടപെടൽ നടക്കുന്നത്? അവിടെ എവിടെയോ അവിടെയാണ് ശ്രീ ടി എൻ പ്രതാപൻ പ്രധാനപ്പെട്ട ചോദ്യം. 1967 ഭൂവിനിയോഗ നിയമം ഭേദഗതി ചെയ്യാനുള്ള നിർദ്ദേശം രാഷ്ട്രീയമായി യു ഡി എഫിന് മുമ്പോട്ട് വെക്കാൻ താല്പര്യമില്ല, ആരും അത് അംഗീകരിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ നിർദ്ദേശം മുമ്പോട്ട് വെച്ചിരിക്കുന്നു, കരട് ചർച്ച ചെയ്യുന്നു, വേണമെങ്കിൽ മന്ത്രിസഭയിൽ വരാം, ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഓർഡിനൻസ് ആവാം, ഓർഡിനൻസ് ആയാൽ സ്വമേധയാ 67 നിയമം ഇല്ലാതാവാം. പക്ഷേ ഇപ്പോഴും ഈ നിർദ്ദേശത്തിൻ്റെ പിതൃത്വം കെ എം മാണിക്കില്ല, റവന്യൂ മന്ത്രിക്കില്ല, മുഖ്യമന്ത്രിക്കില്ല, രാഷ്ട്രീയമായി കെ പി സി പ്രസിഡന്റോ യു ഡി എഫ് കൺവീനറോ ഏറ്റെടുക്കുന്നില്ല. അതിനർത്ഥം ഇതിന് പുറകിൽ ഒരു ഗൂഢാലോചനയുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കേരളത്തിലെ ചില ഉദ്യോഗസ്ഥന്മാർ വ്യവസായ ലോബികളുടെ കൂടെയാണ്. നമുക്ക് നേരത്തെ അറിയാമല്ലോ കോവളം കൊട്ടാരം എങ്ങനെയാണ് സ്വകാര്യ വ്യക്തിയുടെ കയ്യിലേക്ക് പോയത്, ആരായിരുന്നു അതിന്റെ പുറകിൽ, ഏത് ഉദ്യോഗസ്ഥന്മാരായിരുന്നു അതിന്റെ പുറകിൽ. അതേപോലെ തന്നെയാണ് ഇപ്പോ നമുക്ക് കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടോം ജോസ് അയച്ച കത്ത് ഗവൺമെന്റ് മുഖ്യമന്ത്രിയും മന്ത്രിസഭയും അറിയാതെ കത്തയക്കുന്നു. ഇതിന് മുൻപ് തന്നെ എമർജിംഗ് കേരളയുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റിൽ നിശാ നൃത്തശാലകളുടെ നിർദ്ദേശങ്ങൾ പോലും വരുന്നു. നമ്മുടെ നെല്ലിയാമ്പതി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ വനപ്രദേശങ്ങളിലെ സെൻസിറ്റീവായ എക്കോളജിക്കൽ പ്രാധാന്യമുള്ള പ്രദേശങ്ങളുടെ ഒരിക്കലും വരാൻ പാടില്ലാത്ത പ്രോജക്റ്റുകളുടെ നിർദ്ദേശങ്ങൾ വരുന്നു. ഇപ്പോൾ അവസാനം ഗവൺമെന്റ് ഒരിക്കലും ആഗ്രഹിക്കാത്ത മുഖ്യമന്ത്രിയും മന്ത്രിസഭയും പിന്നെ പൊളിറ്റിക്കലായി ഡിസിഷൻ എടുത്തിരിക്കുന്ന ഒരു നയത്തിനെതിരായി ഇപ്പോ പിന്നെ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സജഷനുകൾ അത്തരത്തിൽ ഉദ്യോഗസ്ഥർ പെരുമാറുന്നുണ്ടെങ്കിൽ അതും വേണമെങ്കിൽ നേതാക്കളുടെ അല്ലെങ്കിൽ ഭരണത്തിന് നേതൃത്വം നൽകുന്നവരുടെ ഒരു കഴിവുകേടായിട്ട് ആരെങ്കിലും വ്യാഖ്യാനിക്കാൻ സാധ്യതയുണ്ട്. ശ്രീ മോൻസ് ജോസഫ്, ഒരു കാര്യം കൂടി വളരെ പെട്ടെന്ന്. കെ എം മാണി രാഷ്ട്രീയ നിലപാട് വളരെ കർക്കശമായി ഇന്ന് അദ്ദേഹം 2 തവണ മാധ്യമപ്രവർത്തകരോട് പറയുകയുണ്ടായി. ഈ നിയമത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ രാഷ്ട്രീയമായി ഒറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ തീരുമാനങ്ങൾ പ്രതികൂല തീരുമാനങ്ങൾ അദ്ദേഹത്തിൻ്റെ ചുമലിൽ കെട്ടിവെക്കാനോ ഉള്ള ശ്രമത്തിനോടുള്ള പ്രതികരണം മാത്രമല്ല അത്. സമീപ ദിവസങ്ങളിലായിട്ട് പ്രത്യേകിച്ച് ഏറ്റവും അവസാനം ദില്ലിയിലുണ്ടായ മന്ത്രിസഭാ പുനഃസംഘടനയിലടക്കം അദ്ദേഹം ഒരു ഘട്ടത്തിൽ ആ അതൃപ്തി പരസ്യമായിട്ട് പ്രകടിപ്പിക്കുകയും ചെയ്തു. രാഷ്ട്രീയമായി യു ഡി എഫിനോടും യു പി എയോടും അദ്ദേഹം കാട്ടുന്ന സമീപനത്തിന് അർഹിക്കുന്ന ഒരു പരിഗണന കിട്ടുന്നില്ല എന്നതും കെ എം മാണിയെ വേദനിപ്പിക്കുന്നുണ്ടോ? വളരെ രൂക്ഷമായ ഭാഷയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ ഇന്ന്. അല്ല, ഇത് ബഹുമാനനായ കെ എം മാണി സാറിനെ മാനസികമായി വേദനിപ്പിച്ച് കാണാൻ സാധ്യതയുണ്ട്. കാരണം മന്ത്രിസഭാ യോഗം എടുത്തൊരു തീരുമാനം, നല്ല ഉദ്ദേശത്തോടുകൂടി എടുത്തൊരു തീരുമാനം, അത് നടപ്പാക്കാൻ ആത്മാർത്ഥത കാണിച്ചു എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ മാണി സാറിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള നടപടി.
അങ്ങനെ വന്ന ഒരു കാര്യത്തെ ഒരു ദുർവ്യാഖ്യാനം ചെയ്യാൻ ഇടവരുന്ന സാഹചര്യം വരുന്നത് തീർച്ചയായിട്ടും അദ്ദേഹത്തെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. ഇവിടെ യഥാർത്ഥത്തിലുള്ള വസ്തുത എന്താണ്? എൻ്റെ ബഹുമാന്യ സുഹൃത്ത് ശ്രീ ടി എൻ പ്രതാപൻ ചൂണ്ടിക്കാണിച്ചതുപോലെ 2002 ഒരു നിയമ ശുപാർശ നടപ്പാക്കാൻ നിയമവകുപ്പ് പറഞ്ഞുകൊണ്ട് ഒരു തീരുമാനം ഇവിടെ എടുത്തിട്ടില്ലല്ലോ. അതല്ലല്ലോ സംഭവിച്ചിട്ടുള്ളത്. നിയമപരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള 2 കമ്മിറ്റികളുടെ ശുപാർശകൾ പരിശോധിക്കാനും പുതിയതായി വല്ല നിർദ്ദേശങ്ങൾ വയ്ക്കാനുണ്ടോ വയ്ക്കാനും ഓരോ വകുപ്പുകളോടും പറഞ്ഞു എന്നുള്ള ഏറ്റവും നല്ല ഒരു നിലപാടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് നടപ്പാക്കുന്നതിന് വേണ്ടി ഓരോ വകുപ്പിൻ്റെയും തലത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ വരിക, അത് സ്വീകരിച്ചുകൊണ്ട് ക്യാബിനറ്റ് യോഗത്തിൽ കൊണ്ടുവരിക. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനം സംഭവിച്ചപ്പോഴാണ് വി കെ എം മാണി സാർ ശക്തമായ നിലയിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് പറഞ്ഞിട്ടുള്ളത്. 2 കേന്ദ്രമന്ത്രിസഭയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് തീർച്ചയായിട്ടും അർഹതപ്പെട്ടതാണ് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം എന്നതിൽ ഒരു തർക്കവും. കാരണം പാർട്ടിക്ക് യു പി എ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ കേരള കോൺഗ്രസ് പാർട്ടി ശ്രീ ജോസ് കെ മാണി കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നതിൽ അർഹതയുണ്ട് എന്ന ഉറച്ച വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. പക്ഷേ യു ഡി എഫിൻ്റെ കെട്ടുറപ്പിനും യു പി എയുടെ കെട്ടുറപ്പിനും വേണ്ടി പാർട്ടി അതിൻ്റെ ജനാധിപത്യ മാന്യത പുലർത്തിക്കൊണ്ട് ഈ വിഷയത്തിൽ ഞങ്ങളൊരു നിലപാടെടുത്തു, ഞങ്ങളൊരു ആത്മസംയമനെടുത്തു. ബാക്കി കാര്യങ്ങൾ കോൺഗ്രസ് പാർട്ടിയായിരുന്നു ആലോചിക്കേണ്ടിയിരുന്നത്. ഇത്രയും വിപുലമായ ഒരു വികസനത്തിലേക്ക് വന്നപ്പോൾ കേരള കോൺഗ്രസിന് കൂടി ഒരു പ്രാതിനിധ്യം തരാമായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. പക്ഷേ ഞങ്ങൾക്ക് അതിൽ പ്രതിഷേധമില്ല എന്ന് പറയുന്നത് മുന്നണിയുടെ കെട്ടുറപ്പിനും യു ഡി എഫിൻ്റെ നന്മയ്ക്കും വേണ്ടിയാണ്. മോൻസ് ജോസഫ്, ഒരു പരിഗണന കേരള കോൺഗ്രസ് എമ്മിന് കൂടി നൽകാമായിരുന്നു എന്ന് പറയുമ്പോൾ ദില്ലിയിലിരിക്കുന്ന പ്രധാനമന്ത്രി മൻമോഹൻ സിംഗോ സോണിയാഗാന്ധിയോ സ്വമേധ എടുക്കേണ്ട തീരുമാനമാണോ? സംസ്ഥാനത്തെ യു ഡി എഫ് നേതൃത്വത്തിനും അക്കാര്യത്തിൽ ഒരു ഉത്തരവാദിത്തം വേണ്ടേ? മുന്നണിയെ ഇവിടെ നിലനിർത്തുന്നതിൽ കെ എം മാണിക്ക് പങ്കുണ്ട് എന്നതുകൊണ്ട് തന്നെ ദില്ലിയിൽ വേണമെങ്കിൽ രാഷ്ട്രീയമായ ഒരു പരിഗണന നൽകാനുള്ള ആവശ്യം സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതായി വിവരമുണ്ടോ? ഉണ്ടാവേണ്ടതല്ലേ? ഞങ്ങൾ അതിനെ ഒന്നും ഒരു പൊതുവേദിയിലെ ചർച്ചയാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല. യു ഡി എഫിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ കേരള കോൺഗ്രസ് പാർട്ടി യു ഡി എഫിൻ്റെ ആഭ്യന്തര വിഷയമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. മുന്നണിക്കുള്ളിൽ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുക, മുന്നണി എടുക്കേണ്ടതായ നിലപാട്. കേരള കോൺഗ്രസിന് അർഹതപ്പെട്ടതാണ് കേന്ദ്രമന്ത്രി സ്ഥാനം എന്നതിൽ പാർട്ടിക്ക് വ്യക്തമായ നിലപാടുണ്ട്. പക്ഷേ ഞങ്ങൾ അതിൻ്റെ പേരിലുള്ള കാര്യങ്ങളെല്ലാം മുന്നണിപരമായും ആഭ്യന്തര ചർച്ചയ്ക്ക് വേണ്ടിയിട്ടും മാത്രമായിട്ടാണ് ഞങ്ങൾ വിനിയോഗിക്കുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പ്രതാപൻ, ഈ വിഷയത്തിൽ തന്നെ മൂലക്കിരുത്താനുള്ള ശ്രമത്തിനെതിരെ പ്രതികരിക്കുന്നു എന്നതിലുപരിയായി ഒരു പടി കൂടി കടന്ന പ്രതികരണമാണ് കെ എം മാണി ഇന്ന് പറഞ്ഞത്. അതിപ്പോൾ മോൻസ് ജോസഫ് സ്ഥിരീകരിക്കുകയും ചെയ്തു. രാഷ്ട്രീയമായി യു ഡി എഫ് പല ഘട്ടങ്ങളിൽ തന്നെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ തനിക്ക് വേണ്ടത്ര പരിഗണന നൽകുന്നില്ല കോൺഗ്രസ് നേതൃത്വവും. കെ എം മാണി ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഇതടക്കമുള്ള പ്രശ്നങ്ങളിൽ നിലപാട് കർക്കശമാക്കിയേക്കാമെന്നുള്ള സൂചനയുമാണ്. പ്രശ്നത്തിൻ്റെ മർമ്മം നിയമത്തിലോ നിയമസഭയിലോ കേരളത്തിലോ ഒതുങ്ങുന്നില്ല. മാണിസാറ് ഞങ്ങളുടെ എല്ലാവരുടെ നേതാവാണ്. കേരള കോൺഗ്രസിൻ്റെ മാത്രം നേതാവല്ല മാണിസാറ്. നിയമസഭയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഹെഡ് മാസ്റ്ററാണ്, ഞങ്ങളുടെ പ്രിൻസിപ്പളാണ് മാണിസാറ്. ഞങ്ങളെപ്പോലെയുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അധ്യാപകനാണ്. യു ഡി എഫിലെ പ്രധാന നേതാവ് എന്ന നിലയിൽ മാണിസാറിന് വലിയ പ്രാധാന്യമുണ്ട്. ഞങ്ങളൊക്കെ ഒരു പക്ഷേ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ആളാണ് മാണിസാറ്. മാണിസാർ എന്നുള്ള വാക്ക് തന്നെ അല്ലാതെ ആരും ഉപയോഗിക്കാറില്ല. കോൺട്രിബ്യൂഷൻ ഞങ്ങൾ മാനിക്കുകയാണ്. മാണിസാറിന് അല്ല അർഹമായ പരിഗണന യു ഡി എഫിൻ്റെ ഒരു കാലത്തും ഒഴിവാക്കപ്പെടില്ല. പ്രത്യേകിച്ചും കേരളത്തിലെ യു ഡി എഫിൻ്റെ വളർച്ചയിലും കെട്ടുറപ്പിലും അതിനു വേണ്ടിയുള്ള ത്യാഗപൂർവമായ പ്രവൃത്തിയിലും മാണിസാറിൻ്റെയും കേരള കോൺഗ്രസിൻ്റെയും കോൺട്രിബ്യൂഷനെ കോൺഗ്രസ് ഒരിക്കലും ചെറുതായി കാണില്ല. ആരെങ്കിലും ചെറുതായി കാണാൻ ശ്രമിച്ചാൽ ഞങ്ങൾ അത് സമ്മതിക്കുകയുമില്ല. അത്രമാത്രം ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് മാണിസാറുമായി അറ്റാച്ച്മെൻ്റ് ഉണ്ട്. ഒരു കാര്യം, മാണിസാർ ഒരിക്കലും കൃഷിക്കാരനെതിരായി നിൽക്കുന്ന ആളല്ല. കർഷക ഭൂമിക്കെതിരായും മണ്ണിനെതിരായും പ്രതാപൻ, അത് കെ എം മാണി എന്ന വ്യക്തിയോട് മാത്രം പോരാ, അദ്ദേഹത്തിന് ഒപ്പം നിൽക്കുന്നവർ, അദ്ദേഹത്തിന്റെ എം പി, ഇവിടെ കാണിക്കുന്ന മര്യാദ ദില്ലിയിലും വേണം. അതാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരും ഇപ്പോൾ പറഞ്ഞത്. തീർച്ചയായും മാണിസാറിൻ്റെ പിന്നെ കേരള കോൺഗ്രസിൻ്റെ എം പിക്ക് കേന്ദ്രമന്ത്രിസഭയുടെ പുനഃസംഘടനയിൽ പരിഗണന കൊടുക്കേണ്ടതാണെന്നാണ് ഞങ്ങളുടെ കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെടുകയാണ്. ഇനി ഒരു പുനഃസംഘടന ഇല്ല എന്ന് മൻമോഹൻ സിംഗ് അടിവരയിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി 2014 ഇലക്ഷൻ മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും ഒരു അവസരമുണ്ടെങ്കിൽ അത് കൊടുക്കപ്പെടണമെന്നാണ് സുരേഷ് ഞങ്ങളുടെ എല്ലാവരെയും ഉറച്ച അഭിപ്രായം. വളരെയധികം നന്ദി മോൻസ് ജോസഫ്, ടി എൻ പ്രതാപൻ, കെ പി രാജേന്ദ്രൻ ചർച്ചയിൽ പങ്കെടുത്തു.